അകലങ്ങളിലെ നീലാകാശങ്ങളിൽ കവിതയുടെ ഇന്ദ്രനീലിമ കണ്ട മലയാളത്തിൻ്റെ സ്വന്തം കവി ശ്രീകുമാരൻ തമ്പി. കവിതയുടെ നറുമുന്തിരിമൊട്ടുകൾക്കൊപ്പം ചലച്ചിത്രഗാനങ്ങളുടെ ചിന്താമരകളും മലയാളിക്ക് നൽകി. നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നിർമ്മാതാവ്, സംഗീത സംവിധായകൻ, അങ്ങനെ പോകുന്നു തമ്പിയുടെ പ്രതിഭയുടെ വൈവിധ്യമാർന്ന മുഖങ്ങൾ. പ്രകൃതത്തിൽ മുൻകോപക്കാരനെങ്കിലും മനസ്സ് സ്നേഹത്തിൻ്റെ മുല്ലപ്പൂങ്കാവാണ്. ഒരു നിമിഷത്തിൻ്റെ നിർവൃതിയിൽ ആവണിത്തെന്നലാവുന്ന മനസ്സ്. ദുഃഖത്തിൻ്റെ ഉൽക്കകൾ മനസ്സിൽ പേറി നടക്കുന്ന ഈ മനുഷ്യൻ ഒരിക്കലിങ്ങനെ കുറിച്ചു: നഷ്ടസ്വപ്നങ്ങളെ, നിങ്ങൾ എനിക്കൊരു ദുഃഖസിംഹാസനം നൽകി. ഈ കവി മനസ്സിൽ നിന്ന് മുതിർന്ന ഗാനങ്ങൾ സുഖദുഃഖങ്ങളുടെ ഹൃദയത്തുമ്പത്തു വീണ ഹിമകണങ്ങളാവുന്നു. ഹൃദയസരസിലെ പ്രണയപുഷ്പമായും സ്വർണഗോപുര നർത്തകീ ശില്പമായും മണിക്കച്ചയഴിച്ചുവെച്ച പൊൻവെയിലായും ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തമായും പൂത്തുലയുന്ന പൂമാനമായും സ്വർഗമെന്ന കാനനമായും രാക്കുയിലിൻ്റെ രാഗസദസ്സായും വാൽക്കണ്ണെഴുതിയ വനപുഷ്പമായും കവിമനസ്സു മാറുന്നു. ഇവിടെ വിടരുന്നത് കവിതയുടെ വർണ്ണരാജികളാണ്. ആത്മഹർഷത്തിൻ്റെ വർണ്ണമേഘങ്ങളാണ്. അനുരാഗത്തിൻ്റെ പവിഴത്തുരുത്തുകളാണ്. നൊമ്പരങ്ങളുടെ അഴിമുഖങ്ങളാണ്. ഓർമ്മയുടെ പഞ്ചമി ചന്ദ്രികയാണ്. കിലുങ്ങുന്ന കൊലുസിനേക്കാൾ പ്രിയതമയുടെ പരിഭവ പിണക്കങ്ങളിൽ സംഗീതം കണ്ട തമ്പിയുടെ മനസ്സിൽ വിടർന്ന കാവ്യകലയുടെ അക്ഷരശ്രീ അക്ഷയപാത്രമാകട്ടെ. തമ്പിയുടെ ഹൃദയ സരസിൽ വിടർന്ന കാവ്യപുഷ്പങ്ങളെ ഇനി പാട്ടിൻ്റെ പല്ലക്കിലെടുത്തു വയ്ക്കാം. ഇനിയും മലയാളിയുടെ മനസ്സിൽ ഈ കവിഹൃദയം ഇലഞ്ഞിപ്പൂമണമായി പടർന്നു കയറട്ടെ.